ഇന്ന് നമുക്ക് ഗാർലിക് ബട്ടർ ചിക്കൻ ഉണ്ടാക്കി നോക്കാം. അതിനു വേണ്ടി ഞാൻ ഒരു 400 ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് സ്ക്വയറായിട്ട് മുറിച്ചിടണം. ബോൺലെസ് ചിക്കനാണ്. ഒരു 30 ഗ്രാം വെണ്ണ, ഒരു 1.5 ടീസ്പൂൺ മൈദപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ കോൺഫ്ലവർ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 12 അല്ലി വെളുത്തുള്ളി, ഉപ്പ് ആവശ്യത്തിന്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു 1/2 ടീസ്പൂൺ വിനീഗർ. സ്പ്രിംഗ് ഒനിയൻ അതിൻ്റെ അടിഭാഗം ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്. അത് ആദ്യം ഉപയോഗിക്കാൻ വേണ്ടിയാണ്. അതിൻ്റെ പച്ച കളറിലെ ഇലഭാഗം നമുക്ക് അവസാനം ഇടാൻ വേണ്ടിയിട്ടാണ്. അത് ഒരു തണ്ടെടുത്താൽ മതി. കോഴിയിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് പൊടികളെല്ലാം കോൺഫ്ലവറും മൈദപ്പൊടിയും കുരുമുളക് പൊടിയും ഇതിലേക്ക് മിക്സ് ചെയ്യണം. ഇനി ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി വേണം. അതെന്തിനു പറഞ്ഞാൽ അവസാനം വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുന്നതിന് വേണ്ടിയാണ്. ഇതൊരു 10-15 മിനിറ്റ് നേരം വെക്കണം. ഒരു നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെണ്ണ ഇടുന്നുണ്ട്. തീ കുറക്കണം. ചെറിയ തീയിൽ വറുത്തെടുത്താൽ മതി. വെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കോഴിയുടെ കഷ്ണം ചേർക്കണം. ഇനി ഇത് ചെറിയ തീയിൽ മൊരിച്ചിട്ടെടുക്കണം. ഇത് ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിതിനെല്ലാം തിരിച്ചിടാം. 2 ഭാഗവും വെന്തതിന് ശേഷം ഇതെടുത്ത് മാറ്റി വെക്കണം. ഇതിപ്പം ബ്രൗൺ കളറായി. ചിക്കൻ വേവുന്നത് വരെ വെക്കണം. വെന്തതിന് ശേഷം നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പം എൻ്റെത് വെന്തു. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇനി അതേ പാത്രം തന്നെ ചൂടാകുമ്പോൾ ബാക്കിയുള്ള വെണ്ണയും കൂടി ചേർക്കണം. ഉരുകി കഴിയുമ്പോൾ സ്പ്രിംഗ് ഒണിയൻ്റെ ഉള്ളി ഭാഗം ചേർക്കണം. സ്പ്രിംഗ് ഒണിയൻ്റെ ഉള്ളി ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞത് കൂടി ചേർക്കണം. ഇനിയിപ്പോൾ ഞാനത് ചേർക്കാൻ പോവുകയാണ്. ഇതുപോലെ പൊടിയായിട്ട് അരിയണം വെളുത്തുള്ളി. ഇതിപ്പോൾ ഒരു ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് ഞാൻ സോയാ സോസ് ഒഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് വിനീഗറും കൂടി ചേർക്കണം. 1/2 ടീസ്പൂൺ ചേർത്താൽ മതി വിനീഗർ. കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. 1 കപ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ, ആവശ്യമില്ലാതെ ചേർക്കണം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച കോഴിയും കൂടി ചേർക്കാം. ഇതിപ്പം തിളക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ച സ്പ്രിംഗ് ഒണിയൻ്റെ പച്ച ഭാഗം അതും കൂടി ചേർക്കുകയാണ്. സ്പ്രിംഗ് ഒണിയൻ്റെ പച്ചഭാഗം ചേർത്തതിന് ശേഷം ഞാൻ ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്, ടേസ്റ്റ് ക്രമീകരിക്കുന്നതിന് വേണ്ടി.
നമ്മുടെ ഗാർലിക് ചിക്കൻ റെഡിയായി. ഗാർലിക് ബട്ടർ ചിക്കൻ റെഡിയായി. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. ഗാർലിക് ബട്ടർ ചിക്കൻ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇത് വളരെ ടേസ്റ്റിയാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കണം.